ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ. ശ്രീരാമ രാമ രാമ സീതാഭിരാമ ജയ. ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ. ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ. ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ. ശ്രീരാഘവാത്മാ രാമ. ശ്രീരാമ രമാപദേ. ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തുതേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമ. ശ്രീരാമനാമം പാടി വന്ന പൈങ്കിളിപ്പെണ്ണെ, ശ്രീരാമചരിതം നീ ചൊല്ലിയിടുമടിയാതെ. ശാരിക പൈതൽ ദാനം വന്ദിച്ചു വന്ദ്യന്മാരെ, ശ്രീരാമ ശ്രുതിയോടെ പറഞ്ഞു തുടങ്ങിനാൾ. രാവണന്റെ ഹോമവിഘ്നം. ശുക്രനെ ചെന്നു നമസ്കരിച്ചെത്രയും ശുഷ്കവദനായി നിന്നു ചൊല്ലിയിടിനാൻ. അർക്കാത്മജാതിയാം മർക്കടവീരരും അർപ്പാനയോദ്ഭൂതനാകിയ രാമനും ഒക്കെയൊരുമിച്ചു വാരിതിയും കടന്നിക്കര വന്നു ലങ്കാപുരം പ്രാപിച്ചു. ശക്രാരി മുഖ്യ നിശാചരന്മാരെയും ഒക്കെ ഒടുക്കി ഞാൻ ഏകാഗിയായതോ. ദുഃഖവും ഉൾക്കൊണ്ടിരിക്കുമാറായതോ സദ്ഗുരോ ഞാൻ തവ ശിഷ്യനല്ലോ വിഭോ. വിജ്ഞാനിയാകിയ രാവണനാൽ അതിവിജ്ഞാധിപനായ ശുക്രമഹാമുനി രാവണനോട് ഉപദേശിച്ചതെങ്കിൽ നീ ദേവതമാരെ പ്രസാദം വരുത്തുക. ശീഘ്രമൊരു ഗുഹയും തീർത്തു ശത്രുക്കൾ തോൽക്കും പ്രകാരം അതിരഹസ്യസ്ഥലേ ചെന്നിരുന്നാശു നീ ഹോമം തുടങ്ങുക. വന്നുകൂടും ജയമെന്നാൽ നിനക്കിടോ. വിഘ്നം വരാതെ കഴിഞ്ഞുകൂടുന്നാകിൽ അഗ്നികുണ്ഡത്തിങ്കൽ നിന്നു പുറപ്പെടും ബാണതൂണിര ശാപാശ്വരാദികൾ വാനവരാലും അജയ്യനാം. പിന്നെ നീ മന്ത്രം ഗ്രഹിച്ചു കൊള്ളുന്നോടു സാദരമന്ത്രമെന്നിയെ ഹോമം കഴിക്ക നീ. ശുക്രമുനിയോട് മൂലമന്ത്രം കേട്ടു രക്ഷോഗണാധിപനാകിയ രാവണൻ പന്നകലോക സമാനമായി തീർന്നു തന്നെ മന്ദിരം തന്നിൽ ഗുഹാതലം. ദിവ്യമാം ഹവ്യഗവ്യാദി ഹോമായ സദ്രവ്യങ്ങൾ തത്ര സമ്പാദിച്ചു കൊണ്ടവൻ ഗംഗാപുരദ്വാരമൊക്കെ ബന്ധിച്ചതിൽ ശങ്കാവിഹീനമകം കുശുദ്ധനായി ധ്യാനമുറപ്പിച്ചു തൽഫലം പ്രാർത്ഥിച്ചു മൗനവും ദീക്ഷിച്ചു ഹോമം തുടങ്ങിനാൻ. വ്യോമമാർഗോത്തരമുത്തിതമായൊരു ഹോമധൂപം കണ്ടു രാവണ സോദരൻ രാമചന്ദ്രനു കാട്ടിക്കൊടുത്തിടിനാൻ. ഹോമം തുടങ്ങി ദശാനനൻ മന്നവ ഹോമം കഴിഞ്ഞു കൂടിയിടുകയെന്നുമേ നാം അവനോട് തോറ്റിടും മഹാരണെ. ഹോമം മുടക്കുവാനായി അയച്ചിടുക സാമോദവാശു കവികുല വീരരെ. ശ്രീരാമ സുഗ്രീവ ശാസനം കൈക്കൊണ്ടു മാരുതപുത്രാംഗത ആദികളൊക്കവേ 100 കോടിപ്പടയോടും മഹാമതിലേറിക്കടന്നു രാവണ മന്ദിരം. ഉക്കുപുരപാലകന്മാരെയും കൊന്നു മർക്കട വീരരൊരുമിച്ചനാകുലം. വാരണവാജീരഥങ്ങളെയും പൊടിച്ചാരാനു തത്ര ദശാസ്യ ഹോമസ്ഥലം. വ്യാജാത്സരമ നിജകര സംജ്ഞയാ സൂചിച്ചിതു ദശഗ്രീവ മഹോസ്ഥലം. ഹോമഗുഹാദ്വാരബന്ധന പാഷാണമായ മഹീനം പൊടിപെടുത്തങ്കതൻ തത്ര ഗുഹയിലകം ബുക്ക നേരത്തു നക്തഞ്ചരേന്ദ്രനെ കാണായിതന്തികെ. മറ്റുള്ളവർകളും അങ്കദാൻ അനുജ്ഞയാ തെറ്റെന്നു ചെന്നു ഗുഹയിലിറങ്ങിനാർ. കണ്ണുമടച്ചുടൻ ധ്യാനിച്ചിരിക്കും പുണ്യജനാധിപനെ കണ്ടു വാനരർ താടിച്ചു ഭൃത്യജനങ്ങളെ പീഡിച്ചു കൊൽകയും സംഭാര സഞ്ചയം കുണ്ടത്തിലൊക്കെ ഒരിക്കലേ ഹോമിച്ചു ഗണ്ഡിച്ചിരു ലഘുമേഘാലാചാലവും. രാവണൻ കയ്യിലിരുന്ന മഹാസുവം പാവനെ ശീഘ്രം പിടിച്ചു വലിച്ചുടൻ താടനം ചെയ്താനതു കണ്ടു സത്വരം. ക്രീഡയാ വനരശ്രേഷ്ഠൻ മഹാബലൻ ദന്തങ്ങൾ കൊണ്ടും നഖങ്ങൾ കൊണ്ടും ദശകന്ധര വിഗ്രഹം കീറിനാനേറ്റവും. ധ്യാനത്തിനേതു മിളക്കമുണ്ടായില്ല മനസേ രാവണനും ജയകാംക്ഷയാ. മണ്ഡോദരിയെ പിടിച്ചു വലിച്ചു തൻ മണ്ഡലമെല്ലാം നുറുക്കിയിട്ടിടിനാൻ. വിശ്രസ്തനീവിയായി കഞ്ചുകഹീനയായി വിത്രസ്തയായി വിലാപം തുടങ്ങിയിടിനാൾ. വാനരന്മാരുടെ തല്ലുകൊണ്ടിടുവാൻ ഞാൻ എന്തു ദുഷ്കൃതം ചെയ്തതു ദൈവമേ. നാണം നിനക്കില്ലയോ രാക്ഷസേശ്വര. മാനം ഭവാനോളമില്ല മറ്റാർക്കുമേ. നിന്നുടെ മുമ്പിലിട്ടാശു കവിവരരെന്നെ തലമുടി ചുറ്റി പിടിപെട്ടു പാരിയിലിടയ്ക്കുന്നതും കണ്ടിരിപ്പതു പോരെ പരിഭവമൂർക്കിൽ ജളമതേ. എന്തിനായിക്കൊണ്ടു നിൻ ധ്യാനവും ഹോമവും അന്തർഗതമിനി എന്തോന്നു ദുർമതേ. ജീവിതാശാതേ ബലീയസി മാനസേ. ഹാ വിധി വൈഭവം എത്രയും അത്ഭുതം. അർദ്ധം പുരുഷനു ഭാര്യയല്ലോ ഭുവി. ശത്രുക്കൾ വന്നവളെ പിടിച്ചെത്രയും ബന്ധപ്പെടുത്തുന്നതും കണ്ടിരിക്കയിൽ മൃത്യു ഭവിക്കുന്നത് ഉത്തമമേവനും. നാണവും പത്നിയും വേണ്ടിയിൽ ഇവനിന്നു
തൻ പ്രാണഭയം കൊണ്ടു മൂടൻ മഹാകലൻ ഭാര്യാവിലാപങ്ങൾ കേട്ടു ദശാനനൻ ധൈര്യമകന്നു തൻ വാളുമായി സത്വരം അങ്കദൻ തന്നോടടുത്താനത് കണ്ടു തുങ്കശരീരികളായ കവികളും രാത്രിഞ്ചരേശ്വര പത്നിയെയും അയച്ചാർത്തു വിളിച്ചു പുറത്തു പോന്നിടിനാർ. ഹോമമശേഷം മുടക്കി വയമെന്നു രാമാന്തികെ ചെന്നു കൈതൊഴുതിടിനാർ. മണ്ഡോദരിയോടനുസരിച്ചന്നേരം പണ്ഡിതനായ ദശാസനും ചൊല്ലിനാൻ, നാദേ ധരിക്ക ദൈവാധീനമൊക്കെയും ജാതനായാൽ മരിക്കുന്നതിന് മുന്നമേ കൽപ്പിച്ചതെല്ലാം അനുഭവിച്ചിടണം. ഇപ്പോൾ അനുഭവം ഇത്തരം മാമകം ജ്ഞാനമാശ്രിത്യ ശോകം കളഞ്ഞിടുന്നീ. ജ്ഞാനവിനാശനം ശോകമറിക നീ. അജ്ഞാന സംഭവം ശോകമാകുന്നതും അജ്ഞാനജാതം അഹങ്കാരമായതും നശ്വരമായ ശരീരാദികളിലെ വിശ്വാസവും പുനരജ്ഞാന സംഭവം ദേഹം മൂലം പുത്രധാരാദിബന്ധവും ദേഹിക്കു സംസാരവും അതു കാരണം ശോകഭയക്രോധ ലോകമോഹസ്പുഹാരാഹർഷാദിജരാമൃത്യു ജന്മങ്ങൾ അജ്ഞാന ജങ്ങളിൽ അഖില ജന്തുക്കൾക്കും അജ്ഞാനമെല്ലാം അകലെക്കളക നീ. ആത്മാപരദ്വയൻ ജ്ഞാനസ്വരൂപൻ ആത്മാപരദ്വയൻ ആനന്ദപൂർണ്ണ സ്വരൂപനാലേപകൻ ഒന്നിനോടില്ല സംയോഗമതിന്നു മറ്റൊന്നിനോടില്ല വിയോഗമൊരിക്കലും. ആത്മാനമിങ്ങനെ കണ്ടു തെളിഞ്ഞുടൻ ആത്മനീ ശോകം കളക നീ വല്ലഭേ. ഞാനിനി ശ്രീരാമലക്ഷ്മണന്മാരെയും വാനരന്മാരെയും കൊന്നു വന്നിടുവൻ അല്ലാകിലോ രാമസായകമേറ്റു കൈവല്യവും പ്രാപിപ്പനില്ലൊരു സംശയം. എന്നെ രാമൻ കൊല ചെയ്യുകിൽ സീതയെ കൊന്നു കളഞ്ഞുടൻ എന്നോടുകൂടവേ പാവകൻ തങ്ങൾ പതിച്ചു മരിക്കനീ. ഭാവനയോടുമെന്നാൽ ഗതിയും വരും വ്യഗ്രഹിച്ചത് കേട്ടു മണ്ഡോദരിയും ദശഗ്രീവനോടു പറഞ്ഞാളതു നേരം, രാഘവനെ ജയിപ്പ അരുതാർക്കുമേ ലോകത്രയത്തിങ്കൽ എന്നു ധരിക്കനീ. സാക്ഷാൽ പ്രധാന പുരുഷോത്തമനായ മോക്ഷതൻ നാരായണൻ രാമനായതും ദേവൻ അവതാരമനുഷ്ഠിച്ചു വൈവസ്വതമനു തന്നെ രക്ഷിച്ചതും രാജീവലോചനൻ 3,00,000 യോജന വിസ്തൃതമായൊരു കൂർമ്മമായി ക്ഷീരസമുദ്രമദനകാലേ പുരാഘോരമാം അന്തരം പൃഷ്ഠേ ധരിച്ചതും പന്നിയായി മുന്നം ഹിരണ്യാക്ഷനെ കൊന്നു മന്നിടം തേറ്റമേൽ വെച്ചു ഭൂമിച്ചതും ഘോരനായൊരു ഹിരണ്യകശിപുതൻ മാരിടം കൈനകം കൊണ്ടു പിളർന്നതും 3 അടി മണ്ണു ബലിയോട് യാചിച്ചു മൂലോകവും 3 അടിയായി അളന്നതും ക്ഷത്രിയരായി പിറന്നോരസുരന്മാരെ യുദേവതിപ്പതിനായി ജമദഗ്ധിതൻ പുത്രനായ രാമനാമത്തെ ധരിച്ചതും മൃത്യുപതിയായ രാമനിവൻ തന്നെ മാർത്താണ്ഡവംശേ ദശരഥപുത്രനായി ധാത്രി സുധാവരനാകിയ രാഘവൻ നിന്നെ വധിപ്പാൻ മനുഷ്യനായി ഭൂതലേ വന്നു പിറന്നതുമെന്നു ധരിക്കണേ. പുത്രവിനാശം വരുത്തുവാനും തവ മൃത്യു ഭവിപ്പാനുമായി നീ അവനുടെ വല്ലഭയെ കട്ടുകൊണ്ടു പോന്നു വൃഥ നിർലജ്ജനാകയാൽ മൂഢാചുളപ്രഭോ. വൈദേഹിയെ കൊടുത്തിടുക രാമനു സോദരനായിക്കൊണ്ടു രാജ്യവും നൽകുക. രാമൻ കരുണാകരൻ പുനരെത്രയും നാമിനി കാനനം വാഴ്ക തപസ്സിനായി. മണ്ഡോദരി വാക്കു കേട്ടൊരു രാവണൻ ചണ്ഡാപരാക്രമൻ ചൊന്നാനതു നേരം, പുത്രമിത്രാമാദ്യ സോദരന്മാരെയും മൃത്യുവരുത്തി ഞാൻ ഏകനായി കാനനെ ജീവിച്ചിരിക്കുന്നതും ഭംഗിയില്ലടോ ഭാവിച്ച വണ്ണം ഭവിക്കയില്ലൊന്നുമേ. രാഘവൻ തന്നോട് എതിർത്തു യുദ്ധം ചെയ്തു വൈകുണ്ഠ രാജ്യം അനുഭവിച്ചിടുവൻ. രാമരാവണ യുദ്ധം. ഇത്തം പറഞ്ഞു യുദ്ധത്തിനൊരുമ്പിട്ടു ബദ്ധമോദം പുറപ്പെട്ടിതു രാവണൻ. മൂലഫലാദികൾ സങ്കരത്തിനു തൽക്കാലേ പുറപ്പെട്ടു വന്നിതു ഭൂതലേ. ലങ്കാധിപനു സഹായമായി വേഗേന സംഖ്യയില്ലാതെ ചതുരംഗസേനയും 10 പടനായകന്മാരൊരുമിച്ചു 10 കഴുത്തനെ കൂപ്പി പുറപ്പെട്ടാർ. വാരുതി പോലെ പരന്നു വരുന്നതു മാരുതി മുമ്പാം കവികൾ കണ്ടെത്രയും ഭീതി മുഴുത്തു വാങ്ങിയിടുന്നതു കണ്ടു നീതിമാനാകിയ രാമനും ചൊല്ലിനാൻ, വാനരവീരരെ നിങ്ങൾ ഇവരോട് മാനം നടിച്ചു ചെന്നേൽക്കരുതാരുമേ. ഞാനിവരോട് പോർ ചെയ്തു ഒടുക്കിയിടുവൻ ആനന്ദം ഉൾക്കൊണ്ടു കണ്ടുകൊള്ളുകവരും എന്നരുൾ ചെയ്തു. നിശാചരസേനയിൽ ചെന്നു ചാടിയിനാൽ ഏകനാമീശ്വരൻ ശാപബാണങ്ങളും കൈക്കൊണ്ടു രാഘവൻ കോപേന ബാണജാലങ്ങൾ തൂകിയിടിനാൽ എത്ര നിശാചരരുണ്ടു വന്നേറ്റതിന് അത്ര രാമന്മാരുമുണ്ടെന്നതുപോലെ രാമാമയമായി ചമഞ്ഞിതു സംഗ്രാമഭൂമിയും എന്തൊരു വൈഭവമന്നേരം. എന്നോടു തന്നെ പൊരുന്നിതു രാഘവൻ എന്നു തോന്നി രജനീജകർക്കൊക്കവേ. 12 നാഴിക നേരം ഒരുപോലെ യാതുദാനാവലിയോടു രഘുത്തമൻ അസ്ത്രം വരുഷിച്ച നേരമാർക്കും തത്ര ചിത്തേ തിരിച്ചടിയായതില്ലേതുമേ. വാസര രാത്രി നിശാചരവാനര വേദിനി വാരുതി ശൈലവനങ്ങളും ഭേദമില്ലാതെ ശരങ്ങൾ നിറഞ്ഞിതു മേതുരന്മാരായ രാക്ഷസ വീരരും. ആനയും തേരും കുതിരയും കാലാളും വീണു മരിച്ചു നിറഞ്ഞിരു പോർക്കളം. കാളിയും കൂളികളും കബന്ധങ്ങളും കാളിനീ രീതി
കാളാനിശീതിനിയും പിശാചങ്ങളും നായും നരിയും കഴുകുകൾ കാകകൾ പെയ്യും പെരുത്തു ഭയങ്കരമാം വണ്ണം രാമചാപത്തിൻ മണിതൻ നിനാദവും വ്യോമമാർഗേ തുടരെ തുടരെ കേട്ടു. ദേവഗന്ധർവ യക്ഷാപ്സരോ അപ്സരോ വൃന്ദവും ദേവ മുനീന്ദ്രനാം നാരദനും ദാനും രാഘവൻ തന്നെ സ്തുതിച്ചു തുടങ്ങിനാൻ. ആകാശചാരികൾ ആനന്ദപൂർവകം ദ്വാദശ നാഴിക കൊണ്ടു നിശാചരർ മേദിനി തന്നിൽ വീണിടിനാരൊക്കവേ. മേഘത്തിനുള്ളിൽ നിന്നർക്കബിംബം പോലെ രാഘവൻ തന്നെയും കാണാതെ നേരം ലക്ഷ്മണൻ ദാനം വിഭീഷണനും പുനരർക്കാതനയനും മാരുതപുത്രനും മറ്റുള്ള വാനര വീരരും വന്ദിച്ചു ചുറ്റും നിറഞ്ഞിതു രാഘവനന്നേരം. മർക്കട നായകന്മാരോടരുൾ ചെയ്ത് ഇക്കണക്കെ യുദ്ധമാശു ചെയ്തിടുവാൻ നാരായണനും പരമേശനും ഒഴിഞ്ഞാരുമില്ലെന്ന് കേൾക്കൊണ്ടു ഞാൻ മുന്നമേ. രാക്ഷസരാജ്യം മുഴുവൻ അതു നേരം രാക്ഷസ സ്ത്രീകൾ മുറവിളി കൂട്ടിനാർ. താതാ സഹോദരാ നന്ദനാ വല്ലഭ നാദാ നമുക്കവൻ അവലംബനമാരയ്യോ. വൃദ്ധയായ ഏറ്റം വിരൂപയായുള്ള ഒരു നർത്തഞ്ചരാധിപ സോദരീ രാമനെ ശ്രദ്ധിച്ച കാരണമാപത്തിതൊക്കവേ വർദ്ധിച്ചു വന്നതു മറ്റില്ല കാരണം. ശൂർപ്പണകയെന്തു കുറ്റമതിൽ പരം ശൂർപ്പണകയ്ക്കെന്തു കുറ്റമതിൽ പരം പെരുമാളല്ലയോ ദശകന്ധരൻ. ജാനകിയെ കുതിച്ചിതാശു കുലം മുടിച്ചാനൊരു മൂടൻ മഹാഭാവി രാവണൻ. അർദ്ധപ്രഹരണ മാത്രേണ ഖരാദിയെ യുദ്ധേ വധിച്ചതും വൃത്രാരിപുത്രനെ മൃത്യു വരുത്തി വാഴിച്ചു സുഗ്രീവനെ സത്വരം വാനരന്മാരെ അയച്ചതും മാരുതി വന്നിവിടെ ചെയ്ത കർമ്മവും വാരുതിയിൽ ചിറ കെട്ടിക്കിടന്നതും കണ്ടിരിക്കേ നന്നു തോന്നുന്നത് എത്രയും ഉണ്ടോ വിചാരമാപത്തിങ്കലുണ്ടാവൂ. സിദ്ധമല്ലാകിൽ വിഭീഷണൻ ചൊല്ലിനാൻ മതനായ എന്നതും ധിക്കരിച്ചിടിനാൻ. ഉത്തമൻ നല്ല വിവേകി വിഭീഷണൻ സത്യവ്രതൻ മേലിൽ നന്നായി വരുമവൻ. നീചനിവൻ കുലമൊക്കെ മുടിപ്പതിൽ ആചരിച്ചാനിതു തന്മരണത്തിനും. നല്ല സുതന്മാരെയും തമ്പിമാരെയും കൊല്ലിച്ചു മറ്റുള്ള മാത്യാചരത്തെയും എല്ലാം അനുഭവിച്ചിടുവാൻ പണ്ടുതാൻ വല്ലായ്പ ചെയ്തതു മൂലം മറന്നിതോ. ബ്രഹ്മസ്വമായതും ദേവസ്വമായതും നിർമര്യാദ മടക്കിനാൻ ഏറ്റവും. നാട്ടിലിരിക്കും പ്രജകളെ പീഡിച്ചു കാട്ടിലാക്കി ചമച്ചിടിനാൻ കശ്മലൻ. അർത്ഥമന്യായേന നിധിമാർജിക്കയും നിത്യമാർജിക്കയും മിത്രജനത്തെ വെറുത്തു ചമയ്ക്കയും ബ്രാഹ്മണരെ കൊല ചെയ്യുകയും മറ്റുള്ള ധാർമ്മികന്മാർ മുതലക്ക് അടക്കയും പാരം ഗുരുജനദോഷവും ഉണ്ടിവൻ ആരെയും ഇല്ല കൃപയും ഒരിക്കലും. ഇമ്മഹാഭാവി ചെയ്തൊരു കർമ്മത്തിനാൽ നമ്മയും ദുഃഖിക്കുമാറാക്കിനാനിവർ. വിത്തംപുര സ്ത്രീജനത്തിൻ വിലാപങ്ങൾ നർത്തഞ്ചരാധിപൻ കേട്ട് ദുഃഖാർത്ഥനായി ശത്രുക്കളെ കൊന്നൊടുക്കുവാൻ ഇന്നിനി യുദ്ധത്തിനാശു പുറപ്പെടുകെങ്കിൽ നാം എന്നതോ കേട്ടു വിരൂപാക്ഷനും. അതിമുന്നേ മഹോദരനും മഹാപാർശ്വനും ഉത്തരഗോപുരത്തൂടെ പുറപ്പെട്ടു ശസ്ത്രങ്ങൾ തുഴുകി തുടങ്ങിനാരേറ്റവും. ദുർനിമിത്തങ്ങൾ ഉണ്ടായതിന് ആദരിച്ചുന്നതനായ നിശാചര നായകൻ ഗോപുരവാതിൽ പുറപ്പെട്ടു നിന്നിതു. ചാപലമെന്നിയേ വാനര വീരരും രാക്ഷസരോട് എതിർത്താരതു കണ്ടേറ്റവും കോടെടുത്തു നിശാചര വീരരും. സുഗ്രീവനും വിരൂപാക്ഷനും തങ്ങളിൽ ഉഗ്രമാവണ്ണം പൊരുതാരതു നേരം വാഹനമാകിയ വാരണവീരനെ സാഹസം കൈക്കൊണ്ടു വാനരരാജനും. കൊന്നതു കണ്ടു വിരൂപ വിലോചനൻ ചെന്നിതു വാളും പരിചയം കൈക്കൊണ്ടു കുന്നുകൊണ്ടാൻ ഞെറിഞ്ഞാൻ കവിരാജനും. നന്നായിരുന്നു വിരൂപാക്ഷനുമത വെട്ടിനാൻ വാനരനായക വക്ഷസി പുഷ്ടകോപത്തോടു മർക്കടരാജനും. നെറ്റിമേലൊന്നടിച്ചാനതുകൊണ്ടവൻ തെറ്റെന്നു കാലപുരം ബുക്കുമേവിനാൻ. തേരിലേറിക്കൊണ്ടിടു അടുത്താൻ മഹോദരൻ തേരും തകർത്തു സുഗ്രീവനെയും മൃത്യുപുരത്തിനയച്ചതു. തീരും തകർത്തു സുഗ്രീവൻ അവനെയും മൃത്യുപുരത്തിനയച്ചതു കണ്ടതി ക്രുദ്ധനായി വന്നെടുത്താൻ മഹാപാർശ്വരും. അങ്കദൻ കൊന്നാൻ അവനെയും അന്നേരം പൊങ്ങും മിഴികളോടാശാരതീശനും. പൂർമതത്തോടുമടുത്തു കവികളെ താമസാസ്ത്രം കൊണ്ടു വീഴ്ത്തിനാൻ ഒഴിയിൽ. രാമനോ മൈന്ദ്രാസ്ത്രമേ ദൂതെടുത്തിതു താമസാസ്ത്രത്തെയും. അപ്പോൾ ദശാനനൻ ആസുരവസ്ത്രമെയ്താനതു വന്നള ആതുരന്മാരായി ദാശുകവികളും വാരണാസുകര കുക്കുട കൃഷ്ണ സരമേ ഒരക സരിഭാവായസം വാനര സിംഹ രുമൃഗ കാക ശുദ്ധാനനമായി വരും ആസുരാസ്ത്രാത്മകം. മൃഗുര പട്ടസ ശക്തി പരശുത ഗഡ്ഗശൂല പ്രസബാണായുധങ്ങളും രൂക്ഷമായി വന്നു പരന്നതു കണ്ടള ആത്മീയ വസ്ത്രമെയ്താൻ മനുവീരനും. ചെങ്കനൽ കൊള്ളികൾ മിന്നൽ നക്ഷത്രങ്ങൾ തിങ്കളുവും ആദിത്യൻ അഗ്നിയൻ ഇത്തരം ജ്യോതിർ മയങ്ങളായി ചെന്നു നിറഞ്ഞള വാസുര വസ്ത്രവും പോയി മറഞ്ഞു ബലാൽ. അപ്പോൾ മയം കൊടുത്തോരു ദിവ്യാശ്രമം ഏതൽപേതരായുധം കാണായുധന്തികെ ഗാന്ധർവ വസ്ത്രം പ്രയോഗിച്ചത്
നീയും ശാന്തമാക്കിയിടിനാൻ മാനവ വീരനും സൗരാഷ്ട്രമേതാന്തശാലനം നിരം ധൈര്യണ രാഘവൻ പ്രത്യസ്ത്രമേതതും ഖണ്ഡിച്ച നേരം ആ ഖണ്ഡലാവരിയും ചണ്ഡകാരാശസമങ്ങളാം പാളങ്ങൾ പത്തുകൊണ്ടേതു മർമ്മങ്ങൾ ഭേദിച്ച ഉത്തമ പുരുഷനാകിയ രാഘവൻ നൂറു ദാനതു കൊണ്ടുടൽ കീറി മുറിഞ്ഞതു ദത്തഞ്ചരേന്ദ്രനും ലക്ഷ്മണാനേഴു ശരങ്ങൾ ആരൂക്കോട് തക്ഷണയക്കിയത് കണ്ടിച്ചു വീട്ടിടിനാർ 5 ശരമിതു സൂതനെയും കൊന്നു ചഞ്ചലേഹിനം മുറിച്ചു ചാവും അശ്വങ്ങളെ ഗത കൊണ്ട് വിഭീഷണൻ തച്ചു കൊന്നാനത് നേരം ദശാലനൻ ഊതലേ ചാടി വീണാശുവേൽ കൊണ്ടതി ക്രോധാൽ വിഭീഷണനെ പ്രയോഗിച്ചിതു ബാണങ്ങൾ 3 കൊണ്ടേതു മുറിച്ചതു വിഴുതു നുറുങ്ങി മഹീതലെ അപ്പോൾ വിഭീഷണനെ കൊല്ലുമാറവൻ കൽപ്പിച്ചു മുന്നമ്മൻ കൊടുത്തോരു വേൽ കൈക്കൊണ്ടു ചാട്ടുവാനൊങ്ങിയ നേരത്തു ലക്ഷ്മണൻ മുൽപ്പുക്കു ബാണങ്ങളെ ചെയ്തു നത്തഞ്ചരാധിപൻ തന്നോടലൊക്കവേ രക്തമടിഞ്ഞു മുറിഞ്ഞു വലഞ്ഞുടൻ നിൽക്കും ദശാനനൻ കോപിച്ചു ചൊല്ലിനാ ലക്ഷ്മണൻ തന്നോടും നന്നു നീ എത്രയും രക്ഷിച്ചവാറു വിഭീഷണനെ തഥാ രക്ഷിക്കിൽ നിന്നു നിന്നെ പുനരെന്നുടെ ശക്തി വരുന്നതു കണ്ടാലും ഇന്നൊരു ശക്തനാകിൽ ഭവാൻ ഖണ്ഡിക്കവേലിതും എന്നു പറഞ്ഞു വേഗേന ചാട്ടിയിടിനാൻ ചെന്നു തറച്ചിതു മാറത്തു ശക്തിയും അസ്ത്രങ്ങൾ കൊണ്ടു തടുക്കരുതാഞ്ഞുടൻ വിത്രസ്തനായി തത്ര വീണു കുമാരനും വേൽ കൊണ്ടു ലക്ഷ്മണൻ വീണതു കണ്ടുള്ളിൽ മാൽ കൊണ്ടു രാമനൻ നിന്നു വിഷണ്ണനായി ശക്തി പറപ്പതിനാർക്കും കവികൾക്കു ശക്തി പോരാഞ്ഞു രഘുകുലനായകൻ തൃക്കൈകൾ കൊണ്ടു പിടിച്ചു പറിച്ചുടൻ കോപമോടു മുറിച്ചെറിഞ്ഞിടിനാൻ മിത്രതനയ സുഷേണ ജഗൽ പ്രാണപുത്രാദികളോടൽ ചെയ്തിദ്ദാതര ലക്ഷ്മണൻ തന്നുടെ ചുറ്റും ഇരുന്നിനെ രക്ഷിച്ചുകൊള്ളുവിൻ വിഷാദിക്കരുതേതും ദുഃഖസമയമല്ലിപ്പോൾ ഉഴറ്റോടു രക്ഷോവരനെ വധിക്കുന്നതുണ്ടു ഞാൻ കല്യാണം ഉൾക്കൊണ്ടു കണ്ടുകൊള്ളുവിൻ നിങ്ങളെല്ലാവരും ഇന്നു മൽക്കര കൗശലം ചക്രാത്മജനെ വധിച്ചതും വേഗത്തിൽ അർക്കാത്മജാതികളോടും ഒരുമിച്ചു വാരതിയിൽ ചിറകെട്ടിക്കടന്നതും പോലും നിശാചരന്മാരെ വധിച്ചതും രാവണ നിഗ്രഹ സാധ്യമായിട്ടിവൻ കേവലം ഇപ്പോൾ അഭിമുഖമായതു രാവണനും ബദരാഘവനും കൂടി മേവുക ഭൂമിയിൽ എന്നുള്ളതില്ലിനി രാത്രഞ്ചര രാവണനും ബദരാഘവനും കൂടി മേവുക ഭൂമിയിൽ എന്നുള്ളതില്ലിനി രാത്രഞ്ചരേന്ദ്രനെ കൊല്ലുവൻ നിർണയം മാർത്താണ്ഡ വംശത്തിലുള്ളവനാകിൽ ഞാൻ സപ്തദീപങ്ങളും സപ്താംബുദികളും സപ്തജാലങ്ങളും സൂര്യചന്ദ്രന്മാരും ആകാശഭൂമികൾ എന്നിവയുള്ള നാൾ പോകാതെ കീർത്തി വർദ്ധിക്കും പരിധി ഞാൻ ആയോധനെ ദശകണ്ഠനെ കൊൽവാൻ ഒരായുധവാണി എന്നാകിൽ നിസ്സംശയം ദേവാസുരോഗചാരണ താപസർ ഏവരും കണ്ടറിയണം മമബലം ഇത്തമരുൾ ചെയ്തു നത്തഞ്ചരേന്ദ്രനോട് അസ്ത്രങ്ങളെയ്തു യുദ്ധം തുടങ്ങിയിടിനാൻ തത്സമം ബാണും നിശാചരാധീശൻ ഉത്സാഹം ഉൾക്കൊണ്ട് തൂക്കി തുടങ്ങിനാൻ രാഘവ രാവണന്മാർ തമ്മിൽ ഇങ്ങനെ മേഘങ്ങൾ മാരി ചൊരിയുന്നതുപോലെ ബാണഗണം പൊഴിച്ചിടുന്നത് നേരം ഞാനൊലി കൊണ്ടു മുടങ്ങി ജഗത്രയം സോദരൻ വീണു കിടക്കുന്നതോർത്തുള്ളിൽ ആദി ഉഴുത്തു രഘുകുലനായകൻ താരേയതാതനോടേവമരുൾ ചെയ്തു ധീരതയില്ല യുദ്ധത്തിനേതും മമ ഭൂതലേ വാഴുകയിൽ വല്ലാതെനിക്കിനി ഭ്രാതാവുതനോടുകൂടെ വരിപ്പതും വിപ്പിടിയും മുറുകുന്നതില്ലേതുമേ കെൽപ്പുമില്ലാതെ ചമഞ്ഞു നോക്കിയ നിൽപ്പാനുമേതു വരുതു മനസ്സിനും വിഭ്രമമേറി വരുന്നതു മേൽക്കുമേൽ ദുഷ്ടനെ കൊൽവാനുഭായവും കണ്ടില്ല നഷ്ടമായി വന്നിതു വനവും മനസ്സേ ഏവമരുൾ ചെയ്ത നേരം സുഷേണനും ദേവദേവൻ തന്നോടാശു ചൊല്ലിയിടിനാൻ ദേഹത്തിനേതും നിറം പകർന്നിലൊരു മോഹമത്രേ കുമാരൻ എന്നു നിർണയം ഭക്തനേത്രങ്ങൾക്കും ഏതും വികാരമില്ല അത്ര തീർന്നിപ്പോൾ ഉണരൂമ വരജൻ എന്നു നിർത്തി അനിലാത്മജൻ തന്നോട് പിന്നെ നിരൂപിച്ചു ചൊന്നാൻ സുഷേണനും മുന്നെ കണക്കെ വിശല്യകരണിയാകുന്ന മരുന്നിന്നു കൊണ്ടുവന്നിടുക എന്നളവേ ഹനുമാനും വിരവോട് ചെന്നു മരുന്നതും കൊണ്ടുവന്നിടിനാൻ നസ്യവും ചെയ്തു സുഷേണൻ കുമാരൻ ആലസ്യവും തീർന്നു തെളിഞ്ഞു വിളങ്ങിനാൻ പിന്നെയും ഔഷധ ശൈലകം കവീവരൻ മന്നവിരുന്ന വണ്ണം തന്നെയാക്കിനാൻ മന്നവൻ തന്നെ വണങ്ങിനാൻ തമ്മിയും നന്നായി മുറുകെ പുണർന്നിതു രാമനും നിന്നുടെ പാരവശ്യം കാണുക കാരണം എന്നുടെ ധൈര്യവും പോയതു മാനസേ എന്നതു കേട്ടുര ചെയ്തു കുമാരനും ഒന്നു തിരുമനസ്സിനുണ്ടാകണം സത്യന്തബോധനന്മാരോട് ചെയ്തതും വിദ്യയായി വന്നുകൂടാ എന്നു നിർണയം ത്രൈലോക്യ കണ്ടകനാം ഇവനെ കൊന്നു പാലിച്ചു കൊള്ളുക ജഗത്രയം വൈകാതെ ലക്ഷ്മണൻ ചൊന്നത് കേട്ടു രഘുത്തമൻ യശോവരനോടെതിർത്താനധിധൃതം തേരുമൊരുമിച്ചു വന്നു ദശാസിനും പോരിനു രാഘവനോട് എതിർത്തിടിനാൻ പാരിൽ നിശ്വാകു വംശതിലകനും തേരിൽ നിന്നാശര വംശതിലകനും ഘോരമായി ചെയ്തൊരു നേരത്തു പാരമിളപ്പൻ രഘുത്തമനുണ്ടെന്ന് നാരദാനാദികൾ ചൊന്നത് കേൾക്കയാൽ പാരം വളർന്നൊരു സംരംഭത്തോടൻ ഇന്ദ്രനും മാതലിയോട് ചൊന്നാൻ മമസ്യന്തനം കൊണ്ട കൊടുക്ക നീ വൈകാതെ ശ്രീരാഘവൻ വിഹിതം വരുമാറു നീ തേരും തെളിച്ചു കൊടുക്ക മടിയാതെ മാതലി തനതു കേട്ടുടൻ തേരുമായി ഭൂതലം തന്നീരിഴഞ്ഞു ചൊല്ലിടിനാൻ
രാവണനോടു സമരത്തിനിന്നു ഞാൻ ദേവേന്ദ്രശാസനയാ വിട കൊണ്ടിതു. തെരതിലാശു കരേറുക പോരിനായി മാരുതതുല്യ വേഗേന നടത്തുവൻ എന്നതു കേട്ടുരഥത്തെയും വന്ദിച്ചു മന്നവൻ തേരിൽ അമ്മാറു കരേറിനാൻ. തന്നോടു തുല്യനായി രാഘവനെ കണ്ടു പിന്നിൽ അമ്മാറെന്നു നോക്കിയത് ശാനനൻ. വേമഴ പോലെ ശരങ്ങൾ തൂകിടിനാൻ രാമനൻ ഗാന്ധർവമസ്ത്രമേതിടിനാൻ. രാക്ഷസമസ്ത്രം പ്രയോഗിച്ചതു നേരം രാക്ഷസ രാജനം രൂക്ഷമായത്രയും ക്രൂരനാഗങ്ങളാമസ്ത്രത്തെ മാറ്റുവാൻ ഗാരുഡാമസ്ത്രമേതു രഘുനാഥനും മാതലി മേലും ദശാനൻ ബാണങ്ങൾ ഏതു കൊടിയും മുറിച്ചു കളഞ്ഞിതു. വാജികൾക്കും ശരമേറ്റമേറ്റു പുനരാതിയും ഘോരമായി വന്നു. രഘുവരൻ കൈകാൽ ത്രാന്നുതേർ തട്ടിൽ നിൽക്കും വിധോ കൈകസി നന്ദനായ വിഭീഷണൻ ശോകാതിരേകം കലർന്നു നിന്നിടിനാൻ. ലോകനുമേറ്റം വിഷാദം കലർന്നിതു കാലപുരത്തിനായ പേരിണിയെന്നു ശൂലം പ്രയോഗിച്ചിത അശരാധീശനും അസ്ത്രങ്ങൾ കൊണ്ടു തട പുറഞ്ഞാർത്തുടൻ വൃത്രാരിതനുടെ തെരിവിരുന്നൊരു ശക്തിയെടുത്തയച്ചു. രഘുനാഥനും 10 നുറുങ്ങി വീണു തത്ര ശൂലവും നക്തഞ്ജലെ ഇന്ദ്രനുടെ തുടകങ്ങളെ ശസ്ത്രങ്ങൾ കൊണ്ടു മുറിച്ചിതു. രാഘവൻ സാരഥി തേരും തിരിച്ചടിച്ചേർത്തനായി പോരിയിലൊഴിച്ചു നിർത്തിയിടിനാൻ. അന്നേരം ആലസ്യമൊട്ടകന്നൊരു നേരം തത്ര പോലസ്ഥനും സൂതനോട് ചൊല്ലിയിടിനാൻ. എന്തിനായി കൊണ്ടു നീ പിന്തിരിഞ്ഞു ബലാൽ അന്ധനായി ഞാൻ അത്ര ദുർബലനാകയോ. ഓടിരുത്താൽ ഞാൻ ഓടിയൊളിച്ചവർ എന്നു കണ്ടു ഭവാൻ. നീയല്ല സൂതൻ എനിക്ക് നീ രാമനു നിയതി ബാന്ധവൻ എന്നറിഞ്ഞേനഹം. ഇത്തം നിശാചരാധീശ്വരൻ പറഞ്ഞതിനുത്തരം സാരഥി സത്വരൻ ചൊല്ലിനാൻ. രാമനെ സ്നേഹമുണ്ടായിട്ടുമല്ല സ്വാമിയെ ദോഷമുണ്ടായിട്ടുമില്ല ഞാൻ. രാമനോടേറ്റു പൊരുതു നിൽക്കുന്നേരം അമയം കൂടുതലർന്നതു കണ്ടു ഞാൻ. സ്നേഹം ഭവാനെ കുറിച്ചേറ്റമാകയാൽ മകലുവോളം പോർക്കളം വിട്ടു ദൂരെ നിന്ന് ആലസ്യമെല്ലാം കളഞ്ഞിനി പോരിനടുക്കണമെന്നു കൽപ്പിച്ചത്രേ. സാരഥി താൻ അറിയണം മഹാരഥന്മാരുടെ സാധവും ബാജികൾ സാധവും വൈരികൾക്കുള്ള ജയാജയകാലവും പോരിൽ നിന്നോന്നത ദേശവിശേഷവും എല്ലാം അറിഞ്ഞിടം നടത്തുവനല്ലോ നിപുണനായുള്ള സൂതൻ പ്രഭു എന്നതു കേട്ടു തെളിഞ്ഞത് രാവണൻ. എന്നോ പുണർന്നൊരു കൈവളയും കൊടു തിന്നിനിത്തേരു തെരടുത്ത് അശു കൂട്ടിയിടുക. പിന്നോക്കമിഴിനി ഒന്നുകൊണ്ടു വിടൂ. ഇന്നോട് നാളെയോടൊന്നു തിരിഞ്ഞിടും മന്നവനോടുള്ള പോരെന്നറികനെ. സുതനും തെരതി വേഗേന പൂട്ടിനാൻ. ക്രോധം മുഴുത്തങ്ങടുത്തിതു രാമനും. തങ്ങളിലേറ്റമണഞ്ഞു പെരുന്നളവ് അങ്ങുമിങ്ങും നിറയുന്നു ശരങ്ങളാൽ. അഗസ്ത്യാഗമനവും ആദിത്യസ്തുതി. അങ്ങനെയുള്ള പോർ കണ്ടു നിൽക്കുന്നേരം എങ്ങനെയെന്നറിഞ്ഞില്ല അഗസ്ത്യൻ. തഥാ രാഘവൻ തേരിലിറങ്ങി നിന്നിടിനാൻ. ആകാശദേശാൽ പ്രഭാകര സന്നിവൻ വന്ദിച്ചു നിന്നു രഘുകുലനാഥനാം നന്ദാമി എന്നരുൾ ചെയ്താൻ അഗസ്ത്യനും. അഭ്യുദയം നിനക്കാശു വരുത്തുവാൻ ഇപ്പോഴിവിടേക്ക് വന്നിതു ഞാനിടോ. താപത്രയവും വിഷാദവും തീർന്നുപോയി ആപത്തു മറ്റുള്ളവയും അകന്നുപോം. ശത്രുനാശം വരും രോഗവിനാശനം വർദ്ധിക്കും ആയുസും സൽകീർത്തിവർദ്ധനം നിത്യമാദിത്യഹൃദയമാ മന്ത്രമേ ഉത്തമാമെത്രയും ഭക്ത്യാ ജീവിക്കടോ. ദേവാസുരോരക ചാരണ കിന്നര താപസ ഗുഹ്യക അക്ഷരക്ഷോഭത കിംപുരുഷാപ്സരോ മാനുഷ്യാദ്യന്മാരും സമ്പ്രതി സൂര്യനെ തന്നെ ഭജിപ്പതും ദേവകളാകുന്നതാദിത്യനാകിയ ദേവനത്രേ 14 ലോകങ്ങളും രക്ഷിപ്പതും നിജരശ്മികൾ കൊണ്ടവൻ ഭക്ഷിപ്പതും അവൻ കൽപ്പകാലാന്തരേ. ബ്രഹ്മനും വിഷ്ണുവും ശ്രീ മഹാദേവനും ഷൺമുഖൻ താനും പ്രജാപതി വൃന്ദവും ശക്രനും വൈശ്വാനരനും കൃതാന്തനും രക്ഷോവരനും വരുണനും വായും രക്ഷാധിപനും ഈശാനനും ചന്ദ്രനും നക്ഷത്രജാലവും ദിക്കരി വൃന്ദവും വാരണവക്രനും അരിനും മാരനും താരാഗണങ്ങളും നാനാഗ്രഹങ്ങളും അശ്വിനി പുത്രരും അഷ്ടവസുക്കളും വിശ്വദേവന്മാരും സിദ്ധരും സാധ്യരും നാനാപിതൃക്കളും പിന്നെ മനുക്കളും ദാനവന്മാരും ഉരക സമൂഹവും വാരമാ സത്തു സംവത്സര കൽപ്പാധികാരകനായതും സൂര്യൻ ഇവൻ തന്നെ. വേദാന്തവേദിനാം വേദാത്മകനിവൻ വേദാർത്ഥ വിഗ്രഹൻ വേദജ്ഞ സേവിതൻ പൂഷാ വിഭാകരൻ മിത്രൻ പ്രഭാകരൻ ദോഷാകരാത്മകൻ തുഷ്ടാദിനകരൻ ഭാസ്കരൻ നിത്യനഹസ്കരനീശ്വരൻ സാക്ഷി സവിതാ സമസ്തലോകേക്ഷണൻ ഭാസ്വാൻ വിവസ്വാൻ നഭസ്വാൻ ഗപസ്തിമാൻ ശാശ്വതൻ ശംഭൂ ശരണൻ ശരണതൻ ലോക ശിശിരാരി ഘോരാതിവിരാരി ശോകാപഹാരി ലോകാലോക വിഗ്രഹൻ ഭാനുഹിരണ്യഗർഭൻ ഹിരണേന്ദ്രിയൻ ദാനപ്രിയൻ സഹസ്രാംശു സനാതനൻ സപ്താശനക്ഷു ആശ്വൻ സകലേശ്വരൻ സുപ്തജനാവബോധപ്രദൻ മംഗളൻ ആദിത്യൻ അർക്കൻ അരുണൻ അനന്തകൻ ജ്യോതിർമയൻ തപനൻ സവിതാരവി വിഷ്ണു വികർത്തനൻ മാർത്താണ്ഡനം ശുമാൻ കൃഷ്ണകിരണൻ മിഹിരൻ വിരോചനൻ പ്രചോദനൻ പരൻ ഗജ്യോധനോദ്യോത അദ്വയൻ വിദ്യാവിനോദൻ
വസു വിശ്വസൃഷ്ടിസ്ഥിതി സംഹാരകാരണൻ വിശ്വവന്ദ്യൻ മഹാവിശ്വരൂപൻ വിഭു വിശ്വവിഭാവനൻ വിശ്വൈകനായകൻ വിശ്വാസഭക്തിയുക്തനാം ഗതിപ്രദൻ ചണ്ഡകിരണൻ ധരണീ ദിനമണി പുണ്ടരീക പ്രബോധപ്രദൻ പ്രധാന പുണ്ടരീകപ്രബോധപ്രദ അര്യമാ ദ്വാദശാത്മാ പരമാത്മാ പരാപരനാതിഥേയൻ ജഗദാതിബോധൻ ശിവൻ ഖേദവിനാശനൻ കേവലാത്മാവിന്ദു നാദാത്മകൻ നാരദാതീതശൈവിതൻ ജ്ഞാനസ്വരൂപൻ അജ്ഞാനവിനാശനൻ ധ്യാനിച്ചുകൊള്ളുക നീ നിത്യം ഈ ദേവനെ സന്തതം ഭക്ത്യാ നമസ്കരിച്ചിടുക സന്താപനാശകരായ നമോ നമ അന്ധകാരാന്തകരായ നമോ നമ ചിന്താമണേ ചിദാനന്ദായ തേ നമ നീകാരനാശകരായ നമോ നമ മോഹവിനാശകരായ നമോ നമ ശാന്തായ രൗദ്രായ സൗമ്യായ ഘോരായ കാന്തിമത കാന്തിരൂപായ തേ നമ സ്ഥാവരാജംഗമാചാര്യായ തേ നമ ദൈവൈക വിശ്വൈക സാക്ഷിണേ തേ നമ സത്വപ്രധാനായ തത്വായ തേ നമ സത്യസ്വരൂപായ നിത്യം നമോ നമ നിത്യമാദിത്യഹൃദയം ജപിച്ചു നീ ശത്രുക്ഷയം വരുത്തിയിടുക സത്വരം ചിത്തം തെളിഞ്ഞ കസ്തോക്തി കേട്ടെത്രയും ഭക്തി വർദ്ധിച്ചു കാകുൽസ്ഥലം കൂപ്പിനാൻ പിന്നെ വിമാനവുമേറി മഹാമുനി ചെന്നു വീണ ഗരോഭാന്തേ മരുവിനാൻ. ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ ഹരേ രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേദസേ കുനാഥായ നാഥായ സീതായ പദേ നമാം. പൂർവം രാമതപോവനാധിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹീകരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം ബാലീ നിഗ്രഹണം സമുദ്രതരണം ലങ്കാഭിമർദ്ദനം പശ്ചാദ്രാവണ കുംഭകർണനിധനം സമ്പൂർണ്ണ രാമായണം.